ഗുണനിലവാര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജാതി വിവേചനം ഉണ്ടെന്ന വിഷയം പുറം ലോകം അറിഞ്ഞിട്ട് ദിവസം കുറച്ചായി. അന്വേഷണ കമ്മീഷൻ മൊഴിയെടുത്ത് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെന്നും അത് സർക്കാരിന്റെ പരിഗണനയിൽ ആണെന്നുമാണ് അന്വേഷണ കമ്മീഷൻ അംഗം കൂടിയായ കെ ജയകുമാർ ഐഎഎസ് ഞങ്ങളോട് പറഞ്ഞത്. എന്നാൽ ആരോപണ വിധേയനായ ഡയറക്ടർ ശങ്കർ മോഹനെ പിന്തുണയ്ക്കുന്ന ചെയർമാൻ അടൂർ ഗോപാലകൃഷ്ണന് പ്രമുഖർ വിധേയപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ ഓരോന്നും എടുത്ത് ചിത്രവധം ചെയ്യുന്നത് വിപ്ലവകരമായ ഒരു പ്രവർത്തനമാണെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അവർ രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ ഒന്നുകൂടെ പഠിക്കണമെന്നാണ് എം എ ബേബി പറഞ്ഞത്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കുമോ? സാംസ്കാരിക രാഷ്ട്രീയ കേരളം അടൂരിന് വിധേയപ്പെടുന്നു. ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥി ജിതിൻ, നിഖിൽ ഓഫീസ് ജീവനക്കാരൻ, പി പി സജീന്ദ്രൻ കെ പി സി സി വൈസ് പ്രസിഡന്റ്, ജിഷ്ണു കൃഷ്ണൻ സിനിമാ പ്രവർത്തകൻ. ആദ്യം ജിതിനോടാണ് ചോദ്യം. ജിതിൻ, ആമുഖത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ വിഷയം, ഇങ്ങനെ ഒരു ജാതി വിവേചനം നടന്നുന്ന ഒരു വിഷയം പുറം ലോകം അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. നിലവിലെ ഒരു അവസ്ഥ എങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ? നിലവിലെ വിദ്യാർത്ഥികള് സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ആർട്ട് ഓഫ് പ്രൊട്ടസ്റ്റ് എന്ന പേരില് പഠിച്ചുകൊണ്ട് തന്നെ സമരം ചെയ്യുകയാണ്. ഞങ്ങളുടെ സമരം ഇന്ന് 45 ദിവസം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സുകൾ നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള സിനിമാ സംവിധായകർ, ടെക്നീഷ്യൻസ് അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരും. അവർ നമുക്ക് ക്ലാസ്സുകൾ എടുത്തു തരുന്നുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈൻ ആയിട്ടും ക്ലാസ്സുകൾ നടന്നു പോകുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെ ഞങ്ങൾ സ്ട്രൈക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഡിസംബർ 24 മുതൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോഴും അകത്തുണ്ട്. പുറത്തുനിന്ന് ആരും ഇവർ അകത്ത് കയറാൻ സമ്മതിക്കുന്നില്ല. ഇവിടെ ക്യാൻറ്റീൻ പ്രവർത്തിക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. ക്യാൻറ്റീൻ അടച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഭക്ഷണം പോലും ഇവിടെ കിട്ടാറില്ല. ഇവിടെ അടുത്തുള്ള നാട്ടുകാരൊക്കെ ഞങ്ങൾക്ക് പൊതിച്ചോറുകളും മറ്റും കൊണ്ടുതന്നിട്ടാണ് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്നത്. ആ രീതിയിലായാലും ഏതാണ്ട് ഒരു മാസക്കാലമായിട്ട് ഞങ്ങൾ അങ്ങനെയാണ് ഇവിടെ സ്ട്രൈക്ക് വേ മുന്നോട്ട് പോകുന്നത്. ക്ലാസ്സുകൾ തരാൻ വേണ്ടി വരുന്ന ആൾക്കാർ ഇവർ അകത്ത് കയറ്റിയില്ല. അമൽനീര് നടത്തുന്ന ആൾക്കാർ ഇവർ അകത്ത് കയറാൻ സമ്മതിച്ചില്ല. ഞങ്ങളൊരു തൊട്ടടുത്തുള്ള ഒരു കെട്ടിടം വാടക എടുത്തിട്ട് ആ കെട്ടിടത്തിലാണ് ഇപ്പൊ ഞങ്ങളുടെ പ്രതിഷേധ ക്ലാസ്സുകൾ നടക്കുന്നത്. ക്ലാസ്സുകൾ മുമ്പോട്ട് പോകുന്നുണ്ട്. വിദ്യാർത്ഥികൾ സമരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ജിഷ്ണു, അതായത് ഒരു സ്ഥാപനത്തിൽ നേരിട്ടോ അല്ലാതെയുള്ള ഒരു ജാതി വിവേചനം ഭരണഘടനാ തത്വത്തിനെതിരാണ്. ഇവിടെ ഇത് ലംഘിച്ചെന്നതിന്റെ തെളിവ് നിരത്തിയിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ നടപടി ഉണ്ടാകാത്തത്? ദിവസം കുറച്ചായല്ലോ ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട്. ഇതൊരു കെ ആർ നാരായണന്റെ സമരം എനിക്ക് തോന്നുന്നു എല്ലാവരും ഉറ്റു നോക്കുന്ന ഒരു ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ അതിലെ ഇടപെടല് ഒരു അക്കാഡമിക്കായിട്ടും ഒക്കെ ആയിട്ടും സാംസ്കാരികമായിട്ടും ഒക്കെ വളരെ ശക്തമായത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് ഡയറക്റ്റ് നടപടി എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇതുവരേക്കും ഒഫീഷ്യലി ഒരു ഒരു മറുപടി ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നോ ഉണ്ടായിട്ടില്ല. അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ വളരെ മറ്റ് ചാനലുകളിലൊക്കെ നടത്തുന്ന ചില പ്രസ്താവനകൾ എന്നതിനുപരിയായിട്ട് ഒരു നടപടി എന്നുള്ള നിലയിൽ ഇതുവരേക്കും ഒരു ഒരു മൂവ് ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യത്തിൽ പ്രതിഷേധാർഹമൊന്നുമില്ല. കാരണം കേരളം പോലത്തെ ഒരു സ്പേസിൽ ഇത്തരത്തിൽ ഇത്ര ദിവസമായി വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ നടത്തുന്ന ഒരു സമരത്തിന് എങ്ങനെയാണ് ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു ഒന്നാമതൊരു പുതുമയല്ല, കേരളത്തിന് ഒരു പക്ഷെ പുതുമയായിരിക്കും. ഇന്ത്യയിലെ മറ്റ് സർവകലാശാലകളിലൊക്കെ നടന്നിട്ടുള്ള സമരങ്ങൾ ഇങ്ങനെ തന്നെയാണ് പല ഗവൺമെന്റുകളും നേരിട്ടിട്ടുള്ളത്. പക്ഷെ കേരളത്തിലെ നമ്മൾ സോ കോൾ ഒരു സ്പേസിൽ നിൽക്കുന്ന കേരളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഒരു വിദ്യാർത്ഥി സമരത്തിനെ നേരിടുക എന്ന് പറയുന്നത് സത്യത്തിൽ പ്രതിഷേധാർഹം തന്നെയാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്രയും ദിവസമായി വിദ്യാർത്ഥികളുമായിട്ട് ചർച്ച നടത്തിയിട്ടും അതിലൊരു നീക്കുപോക്ക് ഉണ്ടാക്കാത്തത് എന്ന് സത്യത്തിൽ അത്ഭുതപ്പെടുന്നു. ജിതൻ, ഈ ഒരു സംഭവത്തിന് ശേഷം കുട്ടികളോടുള്ള അവിടുത്തെ ഡയറക്ടറുടെയും അതുപോലെ തന്നെ ചെയർമാനായ അടൂറിൻ്റെ ഒക്കെ ഒരു നിലപാട് എങ്ങനെയാണ്? നിങ്ങളോടൊക്കെ ഉള്ള പെരുമാറ്റം എങ്ങനെയാണ്? മാറ്റം വന്നിട്ടുണ്ടോ എന്തെങ്കിലും തരത്തിലൊരു, ഇത്രയും വാർത്തയായതിനു ശേഷമെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു മാറ്റം വന്നിട്ടുണ്ടോ? ഞങ്ങള് അടൂർ ഗോപാലകൃഷ്ണന് പല തരത്തിലുള്ള പരാതികൾ അദ്ദേഹത്തിന് മെയിൽ വഴി കൊടുത്തിട്ടുണ്ട്. പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. അയാൾ ഒരു തരത്തിൽ ഞങ്ങളോട് ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. ഞങ്ങളുടെ വാദം കേൾക്കുകയോ ഈ ചേച്ചിമാരുടെ വാദം കേൾക്കുകയോ എന്താണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം ഒന്ന് കേൾക്കുക എന്നുള്ളത് വളരെ ബേസിക് ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാൻ എന്നുള്ള രീതിയിൽ അയാളുടെ ഒരു ഡ്യൂട്ടിയാണ്. അയാളത് ചെയ്യണം. ചെയർമാനാണ് അയാൾ.
പക്ഷെ ആ രീതിയിൽ അയാൾ ഇതുവരെ ചെയ്തിട്ടില്ല. മാത്രമല്ല ഞങ്ങൾക്കെതിരെ വളരെ മോശമായ രീതിയിലാണ് അയാൾ നൽകിയ ഇന്റർവ്യൂകളൊക്കെ പ്രതികരിച്ചത്. ഞങ്ങൾക്കെതിരെ പോട്ടെ, വിദ്യാർത്ഥികൾക്കെതിരെ സംസാരിച്ചതിൽ വളരെ മോശമായിട്ടാണ് ആ 4-5 സ്ത്രീകൾക്കെതിരെ അയാൾ സംസാരിച്ചിട്ടുള്ളത്. അവര് ഉടുത്തൊരുങ്ങി വരുന്നതും അവര് എന്തോ ഡബ്ല്യു സി സിക്കാരെ പോലെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞ് ഡബ്ല്യു സി സി ആ ചേച്ചിമാരെയൊക്കെ അടച്ചാക്ഷേപിക്കുകയാണ് ഡുർഗപ്പൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ പറ്റിയും വളരെ മോശം പരാമർശങ്ങളാണ് അതിലുണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പഠിക്കാൻ വരുന്നവരല്ല ഞങ്ങള്, അത്തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ അദ്ദേഹം ഇതിൽ പറയുകയും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അടൂർ പറഞ്ഞ ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു, അതായത് ഹോസ്റ്റലിൽ കിടന്നുറങ്ങുന്ന കുറച്ച് കുട്ടികളാണ് സമരം ചെയ്യുന്നത്, ഇവർക്ക് സെക്യൂരിറ്റിയെ വിട്ടാണ് ഇവർ മദ്യം വാങ്ങുന്നത്, ആ സെക്യൂരിറ്റിയെ പറഞ്ഞു വിട്ടു, മദ്യം വാങ്ങി തരുന്ന സെക്യൂരിറ്റിയെ പറഞ്ഞു വിട്ടതാണ് നിങ്ങളുടെ പ്രശ്നമെന്നൊരു പ്രസ്താവന കൂടി അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയിരുന്നു. ഇതിനോടുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്? അല്ല, അത്തരത്തിലൊരു സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ അദ്ദേഹം നിയമപരമായിട്ട് നേരിടുകയല്ലേ വേണ്ട ഈ ഒരു പ്രശ്നത്തെ? അതായത് പിന്നെ ഇങ്ങനെ ഒരാള് മദ്യം വാങ്ങി കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത് ഒരു പട്ടാളക്കാരന്റെ കോട്ടയിലുള്ള ഇത്തരത്തിലുള്ള മദ്യം കൊടുക്കുന്നത് നിയമവിരുദ്ധമാണ്, അതിനെതിരെ കേസ് പോവുക, അയാൾക്കെതിരെ ഇത് ചെയ്യുക. ഇനിയിപ്പം ഞങ്ങൾ അറിഞ്ഞിടത്തോളം 2022 ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു 4 വിദ്യാർത്ഥികളെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികളെ സമരത്തിന് ഞങ്ങൾ സമരം ചെയ്ത് അവർ തിരിച്ചെടുത്തു. 7 ദിവസം ഞങ്ങൾ സമരം ചെയ്ത് തിരിച്ചെടുത്തു. അന്നത്തെ വിദ്യാർത്ഥി സമരത്തോട് ഒരു അനുഭവപരമായ നിലപാടാണ് സെക്യൂരിറ്റികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങളെ മർദ്ദിക്കാനോ ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ശരീരമായി ഉപദ്രവിക്കാനോ ഒന്നും അവർ തയ്യാറായിരുന്നില്ല. അതിന്റെ വൈരാഗ്യത്തിലാണ് ഈ ഒരു സെക്യൂരിറ്റിക്കാരനല്ല 6 സെക്യൂരിറ്റി ജീവനക്കാരാണ് അന്ന് അവർ പുറത്താക്കിയിട്ടുള്ളത്. ഈ 6 സെക്യൂരിറ്റിക്കാരെയും പുറത്താക്കിയെന്നാണ് ഞങ്ങൾ അവരോട് സംസാരിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു മദ്യം കൊടുക്കുന്ന കേസ് ആരോപണം, ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ ജോലി അവർക്ക് കൊടുത്ത കിട്ടണമെന്ന സ്ഥാപനമാണ് അവരെ പുറത്താക്കിയതും അവർക്ക് ജോലി കൊടുത്തു. ഈ സ്ഥാപനത്തിൽ ഇവർ എന്തുകൊണ്ട് ഇവരെ പുറത്താക്കിയെന്ന് ചോദിച്ചാൽ ജീവനക്കാരെ അവർക്ക് ആർടിഐ കൊടുത്തിട്ടുണ്ട്, ലേബർ കൊടുത്ത് കേസും. ഇപ്പൊ ഈ സന്ദർഭത്തിൽ ഒന്നും ഇത്തരത്തിലുള്ള ഒരു ഡീറ്റെയിലും കൊടുത്തിട്ടില്ല. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗത്ത് നിന്ന് ഒരു റിട്ടേൺ പരാതി പോലും പെട്ടില്ല. ഇവർ വിദ്യാർത്ഥികൾക്ക് മദ്യം കൊടുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യം ഇതുവരെ റിട്ടേൺ ആയിട്ട് പോയിട്ടുമില്ല. മാത്രമല്ല ഈ ലേബർ കോർട്ടിലെ കേസ് ഒത്തുതീർപ്പാക്കിയിട്ട് അവർക്ക് വേറെ ജോലികള് ഈ സ്ഥാപനം നൽകുകയും ചെയ്തിട്ട് ഈ സെക്യൂരിറ്റി ജീവനക്കാർ. അപ്പോ അന്നത്തെ സമരത്തിന് വിദ്യാർത്ഥികളെ കൈയേറ്റം ചെയ്തിട്ടില്ല എന്ന പേരിൽ ആൾക്കാരെ പുറത്താക്കിയിട്ട് അതിനെതിരായിട്ട് അന്ന് എന്തുകൊണ്ട് പുറത്തായെന്ന് ചോദിച്ച് ആർടിഐ ഫയൽ ചെയ്ത ആൾക്കാരെ ഇപ്പം മദ്യ കച്ചവടക്കാരായിട്ടൊക്കെ ചിത്രീകരിക്കണം. ഇനി അഥവാ അങ്ങനെയാണെങ്കിൽ ഇത് നിയമപരമായിട്ട് അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയായിരുന്നു വേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കട്ടെ, അല്ലാതെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു വിടുമ്പോൾ എന്ത് വസ്തു വെച്ചാണ് ചെയ്യുന്നത്? നിഖിലിനെ കേൾക്കാമെന്ന് കരുതുന്നു. അതായത് അന്വേഷണ കമ്മീഷന് മുമ്പാകെ മൊഴി കൊടുക്കാൻ പോയപ്പോൾ ശരിക്കും ഒരു മോശം അനുഭവമാണ് നിഖിലിനെ സംബന്ധിച്ചുണ്ടായത്, അതെന്താണെന്നൊന്ന് പറയാമോ? കേൾക്കാമോ? ഞാൻ പറയുന്ന കേൾക്കാമോ? യെസ് കേൾക്കാം, പറഞ്ഞോളൂ. അന്ന് അന്വേഷണ കമ്മീഷന് മുമ്പാകെ പോയപ്പോൾ നിഖിലിനുണ്ടായ ഒരു മോശം അനുഭവം അതേ കുറിച്ചൊന്ന് പറയാമോ? നിഖിൽ കേൾക്കുന്നില്ല. യെസ്, ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഞാൻ ജിതിനിലേക്ക് തന്നെ മടങ്ങി വരുന്നു. ജിതിൻ, അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ മറ്റൊരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ ശങ്കർ മോഹനെ പുറത്താക്കിയാൽ അല്ലെങ്കിൽ ശങ്കർ മോഹന് പുറത്തു പോകേണ്ടി വന്നാൽ പ്രധാനപ്പെട്ട ചില ഫാക്കൽറ്റികൾ പോലും അദ്ദേഹത്തോടൊപ്പം പോകുമെന്ന് പറഞ്ഞു. ശരിക്കും അധ്യാപകരുടെ നിലപാട് അങ്ങനെ തന്നെയാണോ? ഏതാനും അധ്യാപകർ ശങ്കർ മോഹൻ അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ അധ്യാപകരെല്ലാവരും തന്നെ ഞങ്ങളുടെ അറിവില് സ്വീകരിച്ചാൽ ഞങ്ങൾ അറിയുന്ന എല്ലാ അധ്യാപകരും ഏതെങ്കിലും തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഇപ്പം ക്ലാസ്സുകളുടെ ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അധ്യാപകരുടെ പേരിൽ അതിൽപ്പെട്ട അധ്യാപകരോ ഇവിടുത്തെ സാമ്പത്തികമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്ത് ഉണ്ടായിട്ടെന്ന് വിദ്യാർത്ഥികൾ വിശ്വസിക്കുന്ന ചില ക്രമക്കേട്, ആ ക്രമക്കേടുകളുടെ പേരിൽ പരാതികൾ അവർക്കെതിരെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇത്തരം പരാതികൾ വന്നിട്ടുള്ളതോ ഈ ക്ലാസിന്റെ ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നേ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ സോറി ശങ്കർ മോഹന് പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അധ്യാപകര് ആ രണ്ട് വിഭാഗത്തിലുള്ള അധ്യാപകരാണ് ഇപ്പോൾ നിലവിൽ ശങ്കർ മോഹൻ അനുകൂലിച്ച് നിൽക്കുന്നത്. ഇത് തന്നെയാണ് ഈ രണ്ട് അനുകൂലമായിട്ട് മൊഴി കൊടുത്തത്. അധ്യാപകരടക്കം മാറണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏറ്റവും നല്ലൊരു മുന്നോട്ട് പോക്കിന് ഈ അധ്യാപകരടക്കം മാറേണ്ടതുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സമാന്തരമായിട്ട് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുമ്പോൾ ആ ക്ലാസ്സുകളിൽ ഞങ്ങൾക്ക് കിട്ടുന്നൊരു നിലവാരമുണ്ട്, അതൊന്നും ആയിരുന്നില്ല ഇവരുടെ അക്കാദമിക് സമയത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ നിയമനങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, ഇവിടുത്തെ എന്താ പറയാ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്ത് പല പ്രശ്നങ്ങളുണ്ട്. ഇതിലൊക്കെ കൃത്യമായിട്ടുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ ആവശ്യം ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വിദ്യാർത്ഥികളുടെ സംവരണത്തെ പറ്റി വിദ്യാർത്ഥികളുടെ സംവരണ അട്ടിമറിച്ചതിനെ പറ്റി സംസാരിച്ചു.
അധ്യാപകരുടെ കാര്യം നോക്കിയാൽ തന്നെ അറിയാം, ബഹുഭൂരിപക്ഷത്തിലും ഈ പറയുന്ന രീതിയിൽ ഒരു സംവരണം കൃത്യമായി പാലിക്കപ്പെടുന്നില്ല അധ്യാപകരുടെ നിയമനത്തിലും. അവിടെയും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തില് ഈ ഡയറക്ടറുടെ ഡയറക്ടർ നിൽക്കുന്നത് കൊണ്ട് ഗുണഭോക്താവായിട്ടുള്ള അയാളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളാണ് ഇപ്പൊ അയാളെ പിന്തുണച്ചിരിക്കുന്നത്. അവര് പോകുന്നതും അവര് പോകേണ്ടതും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വളരെ ആവശ്യമാണ്. യെസ്, വി പി സജീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. സജീന്ദ്രൻ കേൾക്കുന്നുണ്ടോ? ശ്രീ സജീന്ദ്രൻ, അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജാതി വിവേചനം നേരിട്ടു എന്നൊരു പരാതി ലഭിക്കുന്നു, പക്ഷെ ആ ഒരു പരാതിയിൽ സുതാര്യമായി നടപടിയില്ല. ആരോപണ വിധേയനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ചെയർമാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതേസമയം ആരോപണം ഉന്നയിച്ച ആളുകളെ അപമാനിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും എം എ ബേബി ഉൾപ്പെടെയുള്ളവർ എന്തുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണനെ പിന്തുണയ്ക്കുന്നു? അപ്പൊ ഇവിടെ ഈ കെ ആർ നാരായണന്റെ പേരിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടില് മാസങ്ങളായി നടന്നു വരുന്ന വിഷയങ്ങളാണ്. മാസങ്ങളല്ല, ഇത് കുറെ കാലങ്ങളായി നടന്നു വരുന്ന ഒരു വിഷയമാണ്. ഈ വിഷയം യഥാസമയത്ത് ഇടപെടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വഷളായ സാഹചര്യം ഉണ്ടായത്. ഈ വിഷയം ഉണ്ടായ സമയത്ത് തന്നെ ഇതിൽ പരിഹരിക്കുവാൻ ചെയർമാൻ ഇടപെട്ടിരുന്നെങ്കിൽ ഇത്രയും രൂക്ഷമാവുകയില്ലായിരുന്നു. ചെയർമാൻ അന്നും ഇന്നും ചെയ്യുന്ന ഒരു ജോലി, ഇതിനെല്ലാം മുഖ്യ കാരണക്കാരനായ ഇതിൻ്റെ ഡയറക്ടറായ ശങ്കർ മോഹനെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു നിലപാട് എടുത്തിരിക്കുന്നതുകൊണ്ടാണ് കുട്ടികൾക്ക് നീതി കിട്ടാതെ പോയത്. കുട്ടികൾ മാത്രമല്ല, അവിടുത്തെ ജീവനക്കാരും ഒരേപോലെ പരാതിയാണ് പറയുന്നത്. അവിടെ ആര് പോയി അന്വേഷിച്ചാലും കിട്ടുന്ന വിവരം ഈ ഡയറക്ടറായ ശങ്കർ മോഹനാണ്. കാരണം കെ ആർ നാരായണന്റെ പേരിൽ സ്ഥാപിതമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടില് പേരിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലാണോ നടക്കുന്നതെന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ട അവസ്ഥയിലാണ്. അനന്ത പത്മനാഭൻ എന്ന് പറയുന്ന കുട്ടിക്ക് അവിടെ സംവരണ അടിസ്ഥാനത്തിൽ അവിടെ അഡ്മിഷൻ നിഷേധിച്ചപ്പോൾ, അഡ്മിഷൻ കൊടുക്കേണ്ട അർഹതയുള്ള കുട്ടിയായിരുന്നു, നിഷേധിച്ചപ്പോൾ ആ കുട്ടി ശരത് എന്ന് പറയുന്ന കുട്ടിയാണ്, ക്ഷമിക്കണം, ശരത് എന്ന് പറയുന്ന കുട്ടിക്ക് നിഷേധിച്ചപ്പോൾ കോടതി പ്രവേശനം കൊടുക്കണമെന്ന് ഉത്തരവിട്ടെങ്കിലും ആ കുട്ടിനെ അവിടെ പഠിക്കാതെ പൂനായിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ചെയ്തത്. കൽക്കത്തയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാനും കൽക്കത്തയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ ഇവിടെ പഠിച്ചാൽ ഈ ഡയറക്ടറുടെ കീഴിൽ പഠിച്ചാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഓർത്തുകൊണ്ടാണ് ആ കുട്ടി അവിടെ പഠിക്കാൻ പോയത്. അതുപോലെ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കുട്ടി ഈ ഗ്രാൻഡുമായി ബന്ധപ്പെട്ട് അവിടെ സമരം നടത്തി, അർഹതപ്പെട്ട ഈ ഗ്രാൻഡ് വന്നപ്പോൾ അവിടെ സമരം നടത്തി, എട്ട് കുട്ടികൾ ആ സമരത്തെ പിന്തുണച്ചു. അനന്തകൃഷ്ണനും എട്ട് കുട്ടികൾക്കും ഇപ്പോൾ അവിടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതേപോലുള്ള ഒട്ടനവധി വിഷയങ്ങൾ അവിടെ ഉണ്ട്. റിസർവേഷൻ മാനദണ്ഡം അവിടെ പാലിക്കുന്നില്ല. റിസർവേഷൻ മാനദണ്ഡം പാലിക്കാതെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നാല് കോഴ്സുകൾ അവിടെ ഉണ്ടെങ്കിൽ നാലിലും ഒന്നിച്ചാണ് റിസർവേഷൻ മാനദണ്ഡം കൊടുക്കുന്നത്. അതായത് ആ ഡയറക്ടർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മാത്രമേ എസ് സിക്ക് പ്രവേശനം കൊടുക്കുകയുള്ളൂ. ഇപ്പൊ ഏത് കോഴ്സിലാണ് കൂടുതൽ ജനറൽ വിഭാഗം വരുന്നത് അല്ലെങ്കിൽ ഡയറക്ടർക്ക് ഇഷ്ടമുള്ള ആളുകൾ വരുന്നത് എന്നുള്ളത് നോക്കിയിട്ട് മിച്ചം ഏതെങ്കിലും സീറ്റ് ഉണ്ടെങ്കിൽ അത് റിസർവേഷൻ സീറ്റായിട്ട് കൊടുക്കുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ കുറെ നാളുകളായി ഈ സ്ഥാപനത്തിലുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എം എ ബേബി അദ്ദേഹത്തിന് അനുകൂലമായി ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇട്ടു. എം എ ബേബി നിസ്സാരക്കാരനല്ല, കാരണം സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയിലെ ഉന്നതമായ സ്ഥാനമാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ 18-ോ 15-ോ പേരിൽ ഒരാളാണ് ശ്രീ എം എ ബേബി. അദ്ദേഹം എന്തിനാണ് ഈ ഇത്രയും ജാതീയപരമായി വേർപെടുത്തി ആളുകളെ തമ്മി അടുപ്പിച്ചു പോകുന്ന ഒരു ഡയറക്ടറെയും ആ ചെയർമാനെയും സംരക്ഷിക്കാൻ വേണ്ടി പോസ്റ്റ് ഇട്ടതെന്ന് മനസ്സിലാകുന്നില്ല. അടൂർ ഗോപാലകൃഷ്ണൻ ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന ആള് തന്നെയാണ്. ഞങ്ങളും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ കഴിവിനെ ആദരിക്കുന്നു. അദ്ദേഹത്തിന് എന്നാലും കഴിവുകളുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ രാജ്യം പല പദവികളും കൊടുത്ത്, പ്രത്യേകിച്ച് പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ കൊടുത്ത് ആദരിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം ഈ ഡയറക്ടറെ മാറ്റാൻ ഒരുപക്ഷെ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോലും ഈ അടൂർ ഗോപാലകൃഷ്ണൻ നിർബന്ധത്തിന് വഴങ്ങി ഈ ഡയറക്ടറെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോഴുള്ളത്. കെ ജയകുമാറിന്റെ
നേതൃത്വത്തിൽ മുൻ ചീഫ് സെക്രട്ടറി ആയ കെ ജയകുമാർ ഐ എ എസിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ട്. ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കാനൊന്നും അധികം സമയം വേണ്ട. കാരണം അവിടെ പോയി ആരന്വേഷിച്ചാലും കിട്ടുന്ന വിവരം ഈ പറയുന്ന എല്ലാ കുട്ടികൾ പറയുന്ന, ഈ സമരക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും ആ കുട്ടികൾ തുറന്നു പറയും. ആ കുട്ടികൾക്ക് ഭയമുണ്ടെങ്കിലും അവർ തുറന്നു പറയുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ്, ഒരു മാസം മുമ്പ് മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് പരാതി അയച്ചു, അതുകൂടാതെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർക്ക് പരാതി അയച്ചു. ഈ പരാതി ചെല്ലുന്നല്ലാതെ ഇതിനെക്കുറിച്ച് നടപടിയൊന്നും എടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇന്ന് ദേശാഭിമാനി വാർത്തയുണ്ട്, ഈ അടൂർ ഗോപാലകൃഷ്ണനെ പാർട്ടി തന്നെ ആദരിക്കുന്നതാണ് വെച്ചിരിക്കുന്നു എന്നുള്ളൂ. അദ്ദേഹത്തെ ആദരിക്കുന്നതിനൊന്നും നമ്മൾ എതിരില്ല. പക്ഷേ ഇത്രയും തെമ്മാടിത്തരം കാണിക്കുകയും ഒരു മാടമ്പിയ പോലെ ഒരു സ്ഥാപനത്തിൽ ഇരുന്നുകൊണ്ട് ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ പട്ടികജാതിക്കാരോടും പിന്നോക്ക സമുദായത്തോടും ജാതി വിവേചനം കാണിക്കുകയും ചെയ്യുന്ന ഒരാളെ ആ തെറ്റ് കാണുമ്പോൾ അയാളെ സംരക്ഷിക്കാതെ പിരിച്ചുവിടേണ്ടതിന് പകരം, അല്ലെ മാറ്റി നിർത്തേണ്ടതിന് പകരം, അല്ലെങ്കിൽ ഈ വിഷയം പറഞ്ഞു തീർക്കുന്നതിന് പകരം, കുട്ടികളോടൊപ്പം നിൽക്കേണ്ടതിന് പകരം, ആ ഡയറക്ടറെ സംരക്ഷിക്കുന്ന നിലപാട് അടൂർ ഗോപാലകൃഷ്ണൻ, അത് ഒരിക്കലും ഇരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുപോലെ ഞങ്ങളൊക്കെ ആലോചിക്കുന്നത് കഴിവുകൊണ്ട, പക്ഷെ അദ്ദേഹം ഇതുപോലുള്ള ആളുകളെ സംരക്ഷിച്ച ശേഷം വന്നാൽ അതിനെ അനുകൂലിക്കുവാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയുകയില്ല. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ കുട്ടികൾ ഉന്നയിക്കുന്ന വിഷയവും അവിടുത്തെ ജീവനക്കാരുന്നയിക്കുന്ന വിഷയവും എല്ലാം ഈ കേരളം പോലുള്ള സംസ്ഥാനത്ത് കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, അടുത്ത കാലത്തും കേട്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ്. കെ ആർ നാരായണന്റെ പേരിലാണ് ഈ സ്ഥാപനം എന്ന് മനസ്സിലാക്കണം. ഞാൻ ഇതിന്റെ ഉദ്ഘാടന കാലഘട്ടം തൊട്ട് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. കാരണം പ്രിയരഞ്ജൻ ദാസ് മുൻഷിയും അതുപോലെ തന്നെ ഗാനഗന്ധർവൻ യേശുദാസും ഒക്കെ ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതാണ്. കെ ആർ നാരായണൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയായ കോട്ടയം ജില്ലയിൽ അദ്ദേഹത്തിന് ഒരു സ്മാരകം വേണമെന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ അവിടുത്തെ ഇന്നത്തെ എം എൽ എയുമായ ശ്രീ ഉമ്മൻചാണ്ടി മുൻകൈയെടുത്താണ് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലമായ പള്ളിക്കുത്തോടടുത്തുള്ള അകലക്കുന്നത്തി സ്ഥാപനം, അവിടുത്തെ സ്ഥാപനം അവിടെ ഉണ്ടായത്. ആ സ്ഥാപനം ഞങ്ങൾക്കെല്ലാം വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഇത് വലിയ ഉണ്ടായി വളരുമെന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വന്ന് പഠിക്കുമെന്നും അങ്ങനെ ലോകം അറിയപ്പെടുന്ന, ഇന്ത്യ അറിയപ്പെടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായി നമ്മുടെ ഈ കൊച്ചു നാട്ടിലുള്ള ഗ്രാമത്തിലുള്ള കെ ആർ നാരായണന്റെ പേരുള്ള ഈ സ്ഥാപനം മാറുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. പക്ഷെ ഇതുപോലൊരു ഡയറക്ടർ വന്നതോടുകൂടി എല്ലാം ഈ പ്രതീക്ഷകളെല്ലാം മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അടൂർ ഗോപാലകൃഷ്ണൻ നേരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന് ഒരു രീതിയിലും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ലോകം കെട്ടിട്ടുള്ള പരിചയസമ്പന്നതയുള്ള വലിയ സംവിധായകനായ നമ്മുടെ രാജ്യത്തെയും ലോകത്തെയും ആളുകളുടെ എല്ലാ വിഷയങ്ങളെ കുറിച്ച് സിനിമകൾ പോലും ചെയ്ത് ഒട്ടനവധി അവാർഡുകൾ കഴിവുള്ളയാൾ ഇതേപോലൊരു മാടമ്പിയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് അദ്ദേഹത്തെ സഹായിക്കുന്നത് അദ്ദേഹത്തിന്റെ ഏത് ചിന്താഗതി കൊണ്ടാണെന്ന് ഞങ്ങൾക്കാർക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾക്കിപ്പോഴും പറയാൻ ആഗ്രഹം, അത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ നിലപാട് മാറ്റുകയും ഇവിടുത്തെ വിഷയം എന്താണെന്ന് അദ്ദേഹത്തിന് നിസ്സാരമായി പഠിക്കാൻ പറ്റും. അദ്ദേഹം ഡയറക്ടറോടല്ല ഇവിടുത്തെ വിഷയം ചോദിക്കേണ്ടത്, പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പ്രതിയോട് ചോദിച്ചിട്ടാണ് കോടതിയിൽ വിധി എടുക്കുന്ന വിധി തീരുമാനം. കോടതി ചോദിച്ചിട്ടാണോ? വാദികളുടെയും സാക്ഷികളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്വയമേ അന്വേഷിച്ചിട്ടല്ല ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പ്രതി പറയുന്നത് കേട്ട് തീരുമാനമെടുക്കുന്ന സ്ഥിതിയിലേക്ക് പ്രിയപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ മാറരുത്. അദ്ദേഹത്തിന് നല്ലൊരു പേരുണ്ട്. ഈ സംഭവത്തോടു കൂടി അദ്ദേഹത്തിന്റെ പേരിന് പോലും കോട്ടം വരുന്ന രീതിയിലേക്കാണ് കേരളം മാറുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി പുറമേ പുരോഗമനം പറയും, നവോത്ഥാനം പറയുകയും ചെയ്യുകയും ഉള്ളിന്റെ ഉള്ളിൽ ഇപ്പോഴും അവരുടെ മുന്നിൽ പിന്നോക്ക വിഭാഗത്തോടും പട്ടികജാതിക്കാരോടും വോട്ട് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ അവജ്ഞയോടുകൂടി കാണുന്ന ആ രീതിക്കൊരു മാറ്റവും വരാത്തത് കൊണ്ടാണ് പോളിംഗ് ബ്യൂറോ മെമ്പർ എം എ ബേബിയെ പോലുള്ള ആളുകൾ പോലും അദ്ദേഹത്തിന് അനുകൂലമായി, അല്ലെ ഈ വിഷയത്തിന് അനുകൂലമായി പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നത്. അതുകൂടാതെ അദ്ദേഹം ഇപ്പോൾ ദേശാഭിമാനി പത്രത്തിൽ അദ്ദേഹത്തെ ആദരിക്കുന്നു എന്ന് പറയുന്നു. ഈ വിഷയമുള്ള സമയത്ത് എന്താണെന്ന് അന്വേഷിച്ച് അതിന് പരിഹാരം കാണുന്നതിന് പകരം അദ്ദേഹത്തെ ഇപ്പോൾ വിളിച്ച് ആദരിച്ചാൽ ഇതിന് മുഴുവൻ പ്രോത്സാഹനം കൊടുക്കുന്നതിന് തുല്യമാകും. അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണന്റെ കാര്യത്തിൽ
അദ്ദേഹത്തിന്റെ മനസ്സ് മാറണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. യെസ് വി പി സജീന്ദ്രൻ, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാൻ ഇപ്പോൾ ഓഫീസിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഓഫീസ് ജീവനക്കാരായ നിഖിൽ ടെലിഫോണിൽ ചേരുന്നുണ്ട്. നിഖിൽ, കേൾക്കാമെന്ന് കരുതുന്നു. യെസ് നിഖിൽ, അന്ന് അന്വേഷണ കമ്മീഷന് മുമ്പിൽ പോയപ്പോൾ കുറച്ച് മോശം അനുഭവം ഉണ്ടായി, എന്താണ് അതെന്നൊന്ന് പറയാമോ? ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നമുക്ക് ഞാൻ മൂന്ന് കമ്മീഷനെ അഭിമുഖീകരിക്കാൻ വന്നിട്ടുണ്ട്. ആദ്യ ഒരു കമ്മീഷൻ ഗവൺമെന്റ് വെച്ചിരുന്നു, അത് വന്നു. അതിനുശേഷം രണ്ടാമതൊരു കമ്മീഷൻ വന്നിരുന്നു. അതിനുശേഷമാണ് ഞാൻ പട്ടികാതി പട്ടികോത്ര കമ്മീഷനിൽ പോയത്. എന്നെ ഈ മാസം 10-ാം തീയതി ആയിരുന്നു അവിടെ വിളിപ്പിച്ചിരുന്നത്. എന്നെ മാത്രമല്ല, ഡയറക്ടറെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള സെക്രട്ടറിയെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ജില്ലാ പോലീസ് മേധാവിയെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ കുറെ അധികം ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞാൻ ഏറ്റവും വിശ്വാസം അർപ്പിച്ചു പോയൊരു പ്രശ്നമാണ് പട്ടികാതി പട്ടികോത്ര കമ്മീഷൻ. കാരണം നമ്മുടെ സെയിം ഡിപ്പാർട്ട്മെന്റാണ്. അപ്പൊ ഒരു നീതി അവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ച് തന്നെയാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും ഒരു പരാതിക്കാരന്റെ വായടപ്പിക്കുക എന്നുള്ളൊരു രീതിയാണ്. അതോ ഒരു കാര്യം പരിഗണിക്കുന്നില്ല. ഞാൻ ഓരോ കാര്യങ്ങളും എന്റെ പരാതികൾ എടുത്തു പറയുമ്പോൾ വളരെ ഡൗട്ട് ചെയ്ത് ദേഷ്യത്തോടെ ഇതൊന്നും അങ്ങനെ ഇല്ല എന്നുള്ള രീതിയിലാണ് അവരോട് സംസാരിക്കുന്നത്. കാരണം ഒരു പരാതി എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്റെ അതുപോലെ ഈ ഒരു 10-12 ആളുകളുണ്ടായിരുന്നു കമ്മീഷനിൽ എല്ലാവരും കൂടെ കൂടി. അവിടെ എല്ലാവരും നിങ്ങൾക്ക് ഇതാണ് വളരെ വളരെ മോശമായ രീതിയിലാണ് എന്നോട് പെരുമാറി. പക്ഷേ പരാതി അവരുടെ വളരെ അനുകൂലമായിട്ട് കമ്മീഷൻ പെരുമാറുന്നു. പരാതിക്കാരനെ യാതൊരു വരെ കൽപ്പിക്കാതെ എന്റെ വാക്ക് പോലും കേൾക്കാൻ തയ്യാറാകാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരുന്നു അവർ എനിക്കുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഡയറക്ടർ മാത്രമല്ല വന്നിരുന്നത്, ഡയറക്ടർ അനുകരിക്കുന്ന കുറച്ച് ആളുകളെ കൊണ്ടുവന്നിരുന്നു. ആ മൂന്നാല് പേരെ സ്റ്റാഫായിട്ടുള്ള 3-4 പേരെ കൊണ്ടുവരുന്നു. എന്റെ ഡയറക്ടർ നിർബന്ധം പ്രകാരം ഈ കമ്മീഷൻ ഈ 4 പേരെ മുഴുവൻ വരെ രേഖപ്പെടുത്തി. കാര്യം പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും ചെയ്യേണ്ടത് പ്രതിയുടെ അല്ലെങ്കിൽ പരാതിക്കാരന്റെ വാദം ചെയ്യേണ്ടതിന് ശേഷം ആണ് ബാക്കിയായിരുന്നു നോക്കുന്നത്. പക്ഷെ അതൊന്നും അവിടെ ആ നിയമങ്ങളൊന്നും അവിടെ പാലിച്ചിട്ടില്ല. വളരെ മോശമായ രീതിയാണ് അവർക്ക് എനിക്കൊരു ലഭിച്ചൊരു പ്രതികരണം. കാരണം ഞാൻ പരാതി കൊടുത്തത് പരാതി കൊടുക്കുന്നതിന് രക്ഷായി പോയെന്നാണ് ഞാൻ ഇപ്പൊ തരുന്നത്. കാരണം പരാതി ഒന്നും കൊടുക്കാതെ നമ്മള് ഇതേ ഇവിടെ കാണിച്ച് കാണിച്ച് കൂട്ടി ഇന്ന വൃത്തിയിൽ ചിലപ്പോ അനുകൂലമായിട്ട് അയാൾ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ മാത്രമല്ല, നമ്മുടെ ഈ ഒരു സ്ഥാപനത്തില് എന്നെ പോലെ ഈ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് എല്ലാത്തിനും ഞാൻ പരാതി കൊടുത്തു. ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് ഞാൻ പരാതി കൊടുത്തിരുന്നത്. പക്ഷെ ഈ ഒരു പരാതി കൊടുക്കാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് അവർ പറഞ്ഞത്. കാരണം ഈ ഒരു പരാതി കൊടുക്കുന്നത് സ്ഥാപനത്തിന് തകർക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എത്തിക്കാൻ സ്ഥാപനത്തിന് എതിരായിട്ടാണ് നിങ്ങൾ പ്രവർത്തിച്ച്. നിങ്ങളുടെ പട്ടികാതിക്കാർക്ക് കൊണ്ട് അപമാനമാണ് ഈ രീതിയിലുള്ളൊരു അപ്രോച്ച് ആയിരുന്നു കമ്മീഷന്റെ ഭാഗത്ത് നമുക്ക് ഉണ്ടാകാൻ സാധിച്ചത്. നിഖിൽ, മറ്റൊരു കാര്യം, ഈ ഒരു പരാതിയൊക്കെ അല്ലെങ്കിൽ മൊഴി പരാതിയുടെ അടിസ്ഥാനത്തിൽ മൊഴി നൽകാൻ പോയി തിരികെ വന്നതിന് ശേഷമുള്ള ഒരു നിലപാടുണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ആ ഒരു പെരുമാറ്റം എങ്ങനെയുണ്ട് ഡയറക്ടറുടെയും അതുപോലെ തന്നെ ചെയർമാന്റെ ഭാഗത്ത് നിന്ന് ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വരുന്നത്? ഇപ്പൊ ഓൾറെഡി നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ് 24 വരെ. അപ്പൊ എനിക്ക് പിന്നെ അവരെ അഭിമുഖീകരിക്കുന്ന വന്നിട്ടില്ല. കാര്യം പറഞ്ഞാൽ അവിടുന്ന് നമ്മൾ കണ്ടതല്ലാണ്ട് പിന്നെ നമുക്ക് ഓഫീസിൽ ഓഫീസ് അടവായ ഓഫീസിൽ പോകുന്നില്ലാലും. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് അവരുടെ അവരെ ആരെയും അഭിമുഖീകരിച്ചിട്ട് വന്നിട്ടില്ല. നിലവിൽ പ്രതികരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം കമ്മീഷനു ശേഷം ഞാൻ സംസാരിച്ചതിനു ശേഷം എന്നെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. യെസ്, നന്ദി നിഖിൽ പ്രതികരിച്ചതിന്. ജിഷ്ണു, അതായത് പലപ്പോഴും അടൂർ ഗോപാലകൃഷ്ണന്റെ ആ ഒരു അഭിമുഖത്തിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടല്ല പുള്ളി പലപ്പോഴും സംസാരിക്കുന്നത്. ഒരാളെ പൊളിറ്റിക്കലി കറക്റ്റ് ആക്കാൻ നമുക്ക് കഴിയില്ല എങ്കിൽ കൂടി ഈ ഒരു സ്ത്രീ വിരുദ്ധതയും ആൺ മേൽക്കോയ്മയും ഒക്കെ ആഘോഷിക്കുന്ന ഒരു വിഭാഗവും കേരളത്തിലുണ്ട് എന്നത് ലജ്ജ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ? പുതിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിലൊരു പ്രശ്നം വരുന്നത് അടൂര് അത്തരം സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ ആ സ്ഥാനത്തിന്റെ ഒരു മഹത്വത്തിനെ കൂടി അദ്ദേഹം ഇല്ലായ്മ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒരു ജനാധിപത്യ പ്രക്രിയ എല്ലാത്തരം ആളുകൾക്കും പഠിക്കാവുന്ന ഒരു പൊതുവിടമായിട്ട് അത്തരം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നമ്മൾ കാണുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനോട് മുഖം തിരിക്കുകയും വളരെ മോശമായി അതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെയും മറ്റു സമരക്കാരെയും സംസാരിക്കുക എന്ന് ചെയ്യുന്നതും വളരെ, ഞാൻ പറയുന്നത് അദ്ദേഹം ആ സ്ഥാനത്തിന് നിരക്കാത്ത കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പലതരം സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് നമുക്ക് അത്തരം ഒരു സാധനം അടുത്തിൽ നിന്ന് ഇതിന് മുന്നേ ഒരു ശേഷമോ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജനാധിപത്യ ജീവിക്കുന്നതായി എനിക്ക് തോന്നുന്നില്ല. അതായത് ഉടുത്തൊരുങ്ങി വരുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ അവർക്ക് സിനിമാ നടിമാരെ പോലെ അല്ലെങ്കിൽ WCC വന്ന് കുറച്ച് ഫോട്ടോ എടുത്തോണ്ട് പോയി ഇങ്ങനെയൊക്കെ പറയുന്നതിനെ അംഗീകരിക്കാൻ എങ്ങനെയാണ് ഒരു സാധാരണക്കാരന് കഴിയുക?
ഒരു സാധാരണക്കാരങ്ങൾ ഒരിക്കലും ഇത്തരം പരാമർശങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളോട് എന്താണ് ആ വിദ്യാർത്ഥികൾ സംസാരിക്കുന്നത്? ഇവിടെ ജാതീയമായ വേർതിരിവുകൾ ഉണ്ടാക്കുന്നു എന്ന് എന്നുള്ള പരാതി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇവിടെ റിസർവേഷൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന് തെളിവടക്കം ഞങ്ങൾ ഇതാവുന്നു. അതിന് തെളിവുണ്ട് ആ സത്യത്തിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥി പറഞ്ഞാൽ. ഇത്തരത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ആർഗ്യുമെന്റുകൾ വിദ്യാർത്ഥികൾ പറയുമ്പോൾ അതിനെ നേരിടേണ്ടത് വളരെ മീഡിയോക്കറായ ഇത്തരം പരാമർശങ്ങൾ കൊണ്ടല്ല എന്നത് തന്നെയാണ്. അതിന് അതിൻ്റെതായിട്ടുള്ള സീരിയസ്നെസ് കൊണ്ട് തിരിച്ച് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരോട് കൃത്യമായി പറയേണ്ടത് ആ സ്ഥാനത്തിരുന്നുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് സംവിധായകൻ എന്നുള്ള നിലയിൽ മാറ്റി നിർത്തുക തന്നെ ഡയറക്ടർ എന്ന് പറയുന്ന ഒരു പൊസിഷനെ അദ്ദേഹം കൊടുക്കേണ്ട വില അദ്ദേഹം കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തിപരമായ എന്റെ അഭിപ്രായം. അത്തരത്തിൽ സംസാരിക്കുന്നത് തന്നെ വളരെ മോശമായിട്ട് തന്നെയാണ് അദ്ദേഹം എല്ലാതരം ഇതുവരെ കേട്ടിട്ടുള്ള ഇന്റർവ്യൂകളിലും എല്ലാം വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ശങ്കർമോഹൻ ഡൽഹി ജനിച്ച ആളായതുകൊണ്ട് അദ്ദേഹത്തിന് ജാതിയില്ല എന്നൊക്കെ പരാമർശം ഡൽഹി ജനിച്ചവർക്ക് ജാതിയില്ലാത്തതാണോ എന്നുള്ളതൊക്കെ ഇതാണോ നിങ്ങൾ ഒരു ഡയറക്ടർ എന്ന നിലയിൽ ആ വിദ്യാർത്ഥികളോട് സംസാരിക്കേണ്ടത്? നിങ്ങൾ നിങ്ങളെ സ്വയം ഇകഴ്ത്തുകയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ ഏറ്റവും മാന്യമായ വിദ്യാർത്ഥികളോട് സമരത്തിലൂടെ സംസാരിക്കുമ്പോൾ ഏറ്റവും ക്രിയാത്മകമായ രീതിയിൽ വിദ്യാർത്ഥികൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അവരോട് തിരിച്ച് സംസാരിക്കുന്നത്? അത് വളരെ ഇറ്റ്സ് എ പ്രോബ്ലമാറ്റിക്. ഇന്ത്യയിലെ മറ്റ് സർവകലാശാലകളിലും ഒക്കെ പലതരം ഇത്തരത്തിലുള്ള സമരങ്ങൾ റിസർവേഷൻ പോളിസികൾ ലംഘിക്കപ്പെട്ടതിന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്സലൻസുകളിലൊക്കെ പലതരം സമരങ്ങളും പലതരം പ്രശ്നങ്ങളും നടക്കുന്ന സമയത്താണ് നമ്മൾ ഇത് സംസാരിക്കുന്നത് എന്നതാണ് ഇതിന്റെ പ്രാധാന്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. IIT പോലെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി പോലെയുള്ള സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും റിസർവേഷൻ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നില്ല എന്ന് അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ RTI വഴിയായിട്ട് കൊടുത്തുകൊണ്ടുള്ള മറുപടികൾ കിട്ടി എന്ന് അത് പൊതുമധ്യത്തിൽ ഇരിക്കുന്ന കാലമാണ്. അപ്പോഴാണ് കേരളത്തിലെ ഒരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കുറച്ച് വിദ്യാർത്ഥികളും അവിടുത്തെ ജോലിക്കാരും കൂടിയിട്ട് അതിന്റെ ഡയറക്ടർക്കെതിരെയും ഒക്കെ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ അതിനെ നിങ്ങൾ തിരിച്ച് കൈകാര്യം ചെയ്യേണ്ട രീതി ഏറ്റവും മോശമായ രീതിയിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ അദ്ദേഹം കൈകാര്യം ചെയ്തതെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ജിതിൻ, ഈ അടൂർ ഗോപാലകൃഷ്ണനെ പിന്തുണയ്ക്കുന്ന ആളുകൾ പ്രധാനമായും പറയുന്നത് അദ്ദേഹം മഹാനായ ഒരു സംവിധായകനാണ്, മികച്ച കലാസൃഷ്ടികൾ നമുക്ക് തന്ന ആളാണ്, അതിലൊന്നും ഒരു സംശയമില്ല. അത് അതിലാരും അതിലൊരു എതിരഭിപ്രായം പറയുന്നില്ല. പക്ഷേ കുട്ടികൾ ചെയർമാൻ എന്ന് അടൂർ ഗോപാലകൃഷ്ണനെയാണ് വിമർശിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഇടപെടലുകളാണ് വിമർശിക്കുന്നത്. ഇതെന്തുകൊണ്ട് ഈ ഒരു വ്യത്യാസം അടൂറിനെ പിന്തുണയ്ക്കുന്നവർ മനസ്സിലാക്കുന്നില്ല? അതന്നെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. കാരണം ഞങ്ങൾ ഇവിടെ ഏതെങ്കിലും തരത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഫിലിം മേക്കറുടെ മെറിറ്റിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. അയാൾ ചെയ്ത സിനിമകളെയോ അതിന്റെ എസ്തെറ്റിക്കൽ ക്വാളിറ്റിയെന്നല്ല ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ മനുഷ്യൻ എടുക്കുന്ന സ്റ്റാൻഡിനെയാണ്. അയാള് ചെയർമാൻ എന്ന് പറഞ്ഞൊരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ, KR നാരായണന്റെ പേരിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരിക്കുമ്പോൾ അതിന്റെ ചെയർമാൻ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ജാതി എന്നൊരു വലിയൊരു വിഷയത്തെ അഡ്രസ് ചെയ്യും. അയാള് അവരെ ആ പരാതിക്കാരെ അപമാനിച്ചു കൊടുക്കുന്ന വിദ്യാർത്ഥികളെ അപമാനിക്കും. ഞങ്ങളെ കേൾക്കാൻ തയ്യാറാവുന്നില്ല, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അടൂറിന്റെ സംവിധായകൻ മെറിറ്റിനെ പറ്റിയുള്ളത് വേറൊരു ഇപ്പോഴല്ല ചർച്ച ചെയ്യേണ്ടത്. അതിൽ യോജിപ്പുണ്ടാവും യോജിപ്പുണ്ടാവും അത് വേറൊരു വിഷയം. പക്ഷെ നമ്മളിവിടെ സംസാരിക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന ചെയർമാനെ പറ്റിയിട്ടാണ്, അയാൾ എടുക്കേണ്ട സ്റ്റാൻഡിനെ പറ്റിയിട്ടാണ്. അതിന് കൃത്യമായിട്ട് കേരളത്തിന് മനസ്സിലായതാണ്. അയാൾ ഇപ്പൊ മനസ്സിൽ കൊണ്ടുനടക്കുന്ന അയാൾ പറയുന്ന പരാമർശങ്ങളിലെ ജാതീയത, അയാൾ പറയുന്ന പരാമർശങ്ങളിലെ സ്ഥിതി വിരുദ്ധത, മനുഷ്യത്വ വിരുദ്ധത, അതൊക്കെ നമുക്ക് കേൾക്കുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലായതാണ്. ഈ രീതിയിലാണ് ഇയാൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രശ്നത്തെ അഡ്രസ് ചെയ്യുന്നതും അതിനെതിരെ പ്രതികരിക്കുന്നതും. അതാണ് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നതും. ഈ രീതിയിലല്ല അടൂർ ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിയോ ചെയർമാനോ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടും. സംവിധായകനെ പറ്റിയിട്ട് ഞങ്ങൾ സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വർക്കിന്റെ മെറിറ്റിനെ പറ്റിയിട്ടോ അദ്ദേഹത്തിന്റെ എസ്തെറ്റിക്കൽ ക്വാളിറ്റിയെ പറ്റിയിട്ടോ ഒന്നും ഒരു ഡിബേറ്റ് ഞങ്ങൾ ഉണ്ടാക്കും. യെസ്, VP സജീന്ദ്രൻ, അതായത് ഈ ഒരു പ്രശ്നം ഇത്രമേൽ വഷളാക്കിയത് സർക്കാരാണ് എന്നതിന് എന്തെങ്കിലും ഒരു സംശയമില്ലായ്മയുണ്ടോ? കാരണം കൃത്യമായൊരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഇത്രത്തോളം വഷളാകുമായിരുന്നു അവിടുത്തെ പ്രശ്നം? ഇല്ല, സർക്കാർ സമയത്ത് ഇടപെട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഈ കുട്ടികൾ നേരിട്ട് പരാതി കൊടുത്തതിന്റെ കോപ്പി സഹിതമാണ് എന്ത് ചെയ്തിരിക്കുന്നത്. കാരണം ഇതുപോലൊരു വിഷയം വരുമ്പോൾ സ്വാഭാവികമായും സർക്കാർ നേരിട്ട് ഇടപെടേണ്ടതാണ്. സർക്കാർ എന്ന് പറയുന്നത് സർക്കാർ നോമിനേറ്റ് ചെയ്ത ഇതിന്റെ ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഈ ചെയർമാൻ തന്നെയാണ്.
ചെയർമാന്റെ കീഴിലാണ് ഡയറക്ടറായിരിക്കുന്ന ഈ ശങ്കർ മോഹൻ. അപ്പൊ സ്വാഭാവികമായും ഒരു സ്ഥാപനത്തിന്റെ ഹെഡ് എന്നുള്ള നിലയിൽ അടൂർ ഗോപാലകൃഷ്ണൻ സാർ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതായിരുന്നു. പുള്ളി ഈ വിഷയം രൂക്ഷമായി 2 മാസക്കാലമായി അദ്ദേഹം ഈ ക്യാമ്പസിൽ പോലും വന്നിട്ട് 2 മാസക്കാലമായെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. സ്വാഭാവികമായി ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ കുട്ടികളോട് ചോദിക്കണം, അവിടുത്തെ ജീവനക്കാരോട് ചോദിക്കണം, അല്ലാതെ ഡയറക്ടർ മാത്രം പറയുന്ന അഭിപ്രായം അനുസരിച്ച് അദ്ദേഹം വിലയിരുത്തുകയല്ല വേണ്ടത്, വിധി പറയുകയല്ല വേണ്ടത്. അപ്പോൾ ഇതിൽ ഈ വിഷയം ഇത്രമാത്രം വഷളാക്കിയത് ആരെന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് ഒന്നാമത്തെ ഉത്തരവാദി അടൂർ ഗോപാലകൃഷ്ണനാണെന്ന് ഇനി ഞങ്ങൾ പറയേണ്ടതായിട്ട് വരും. കാരണം ഇപ്പോഴും അദ്ദേഹം ഇതിലെ വിഷയം പഠിക്കാനോ കുട്ടികളെ കേൾക്കാനോ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുവാനോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അത് തയ്യാറായാൽ ഈ വറ്റവരയിൽ നിന്നും കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡയറക്ടറെ മാറ്റിയാൽ ഈ വിഷയങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാവും. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഡയറക്ടർ ഏതെങ്കിലും കാരണവശാൽ ഗവൺമെന്റ് മാറ്റിയാൽ ഞാൻ ഈ ചെയർമാൻ സ്ഥാനം ഒഴിവായി പോകുമെന്നുള്ള ഭീഷണി പോലും ഗവൺമെന്റിന് മുന്നിൽ മുഴക്കിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതിൽപ്പെട്ട പല ആളുകളും ഇതിൽ നിന്ന് രാജിവെച്ചു പോകും. അടൂർ ഗോപാലകൃഷ്ണനും ഈ ശങ്കർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ തുടങ്ങി വരുമെന്നുള്ളതാണ് നമ്മുടെ പഴയ ഈ സ്ഥാപനം പ്രതീക്ഷയ്ക്കൊത്തുക മാത്രമല്ല വിവരത്തിന്റെ പേരിൽ കെ ആർ നാരായണന്റെ പേരിൽ ഒരു സ്ഥാപനം അടച്ചുപൂട്ടി എന്നുള്ള പേര് കൂടി നഷ്ടമുള്ള പോക്കു പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് സർക്കാർ ഇതുവരെ ഇടപെട്ടിട്ടില്ല. കെ ജയകുമാർ IAS ശുപാർശ എന്തെന്ന് ചോദിച്ചാൽ അന്വേഷണ റിപ്പോർട്ട് എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് ഊഹിക്കാൻ പറ്റും ഈ ഡയറക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ടായിരിക്കും. കാരണം കെ ജയകുമാറിന് ഞങ്ങൾക്കെല്ലാം വിശ്വാസമുണ്ട്, അദ്ദേഹം നിഷ്പക്ഷനായ ഒരു ഉദ്യോഗസ്ഥനാണ്, ദീർഘകാല IAS ഓഫീസർ എന്നുള്ള നിലയിൽ കേരളത്തിൽ ഒട്ടനവധി സ്ഥാപനം ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് തീർച്ചയായും ഈ ഡയറക്ടർക്കെതിരും ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂലവുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഈ കേരളത്തിൽ മുഴുവൻ ഇതൊരു വലിയ ചർച്ചയായി മാറേണ്ട സ്ഥിതി വന്നാൽ മാത്രമേ ഈ കാര്യത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വരികയുള്ളൂ. ഇപ്പൊ പോലും സംരക്ഷണാണ് ഈ നമ്മുടെ ഈ ബ്ലിം ബ്യൂറോ ഉൾപ്പെടെ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഇത്രയും വഷളായി നിൽക്കുന്ന സമയത്ത് അത് ഒന്നെങ്കിൽ ചെയർമാനോട് പറയണം, ഈ വിഷയം കേരളത്തിലെ ഈ പട്ടികജാതിക്കാരായ കുട്ടികളോട് എന്തെങ്കിലും ആത്മാർത്ഥത ഈ CPM നേതാവിനുണ്ടായിരുന്നെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറെ അങ്ങയുടെ പേരും കൂടെ നഷ്ടപ്പെടും. അങ്ങ് ഈ വിഷയത്തിൽ ഇടപെടണമെന്നല്ലേ പറയേണ്ടിയിരുന്നത്? ജീവനക്കാരോടുള്ള മോശമായി പെരുമാറുന്ന ഏതെങ്കിലും സ്ഥാപനം വേറെ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ നിങ്ങളുടെ സ്ഥാപനത്തിലെ ഏതെങ്കിലും അവിടുത്തെ പിയൂണായിട്ടുള്ള ആള് അല്ലെങ്കിൽ ക്ലാസ്4 ജീവനക്കാര് അല്ലെങ്കിൽ അവിടുത്തെ ശുചീകരണത്തിന് വരുന്ന ആളുകളെ നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി ഈ ശുചീകരണ പ്രവൃത്തി ചെയ്യിപ്പിക്കാറുണ്ടോ? അത് നടക്കുന്ന ഒരു സ്ഥലം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടുത്തെ 4 ജീവനക്കാരെ ആ സ്ഥാപനത്തിലെ ജോലിക്ക് ശേഷം, ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജോലിക്ക് ശേഷം ഈ ഡയറക്ടറ് കൊണ്ടുപോയി അവിടുത്തെ വീട്ടിലെ ജോലികൾ ചെയ്യിപ്പിക്കുകയാണ്. അതുകൂടാതെ അവരോടൊക്കെ ജാതി ചോദിച്ചു, എന്താണ് നിങ്ങളുടെയൊക്കെ ജാതി എന്നുള്ളത്. അപ്പം അവർ ജാതി പറഞ്ഞപ്പോ എന്തിനാ ജാതി ചോദിച്ചെന്ന് പറഞ്ഞു, ഞങ്ങളൊക്കെ കൊട്ടാരത്തിൽ പറന്നവരാണ്, ഞങ്ങൾക്ക് കണ്ട പറയന്റെയും പൊലയന്റെയും ഒന്നും വീട്ടിൽ കയറ്റാൻ ഞങ്ങൾക്ക് മനസ്സില്ല, അതുകൊണ്ട് ജാതി അതെന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഞങ്ങളുടെ വീട് ഓരോ നിമിഷം ഒന്ന് തുടരുക, ഞാനൊന്ന് ഇടപെടുകയാണ്. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഹരീഷ് വാസുദേവൻ, അതായത് നേരിട്ടോ അല്ലാതെയോ ഒരു ജാതി വിവേചനം ഉണ്ടായി എന്ന് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു മേധാവിക്ക് ബോധ്യപ്പെട്ടാൽ ഉടനെ തന്നെ ഒരു നടപടി എടുക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചത് അതല്ല. അതായത് ആരോപണ വിധേയനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാൻ സ്വീകരിച്ചത്. ഇത്രയും അധികം പ്രശ്നം വഷളായിട്ടും എന്തുകൊണ്ടായിരിക്കും നടപടി വൈകുന്നത്? 2012 UGC റെഗുലേഷൻ അനുസരിച്ച് ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ UGC റെഗുലേഷൻ അപ്ലിക്കബിൾ ആയിട്ടുള്ള സ്ഥാപനത്തിൽ ജാതിപരമോ അല്ലാത്തതോ ആയ ജെൻഡർപരമോ ആയിട്ടുള്ള ഒരു തരത്തിലുള്ള വിവേചനവും ആളുകൾ തമ്മിൽ പാടില്ല എന്നുള്ളത് ഉറപ്പുവരുത്താനുള്ള ബാധ്യത ആ സ്ഥാപനത്തെ നയിക്കുന്നവർക്കുണ്ട്.
അപ്പൊ അതൊരു പരാതി വന്നതിന് ശേഷം നടപടിയെടുക്കുക എന്നുള്ളൊരു ചോദ്യം യു ജി സി റെഗുലേഷന് ശേഷം 2012 ശേഷം ഉദിക്കുന്നില്ല. കാരണം പരാതി ഉണ്ടാവാതെ നോക്കുക എന്നുള്ളത് നിയമപരമായി, ഭരണഘടനാപരമായി മാത്രമല്ല നിയമപരമായും ഈ ഡയറക്ടറുടെയും ചെയർമാന്റെയും ഉത്തരവാദിത്തമാണ്. പരാതി വന്നപ്പോൾ അത് പൊളിഞ്ഞു, അതുകൊണ്ട് ഒന്നാമത്തെ വീഴ്ച അവിടെ സംഭവിച്ചു. രണ്ട്, ഡയറക്ടർക്കെതിരെ കൃത്യമായിട്ടുള്ള പരാതികൾ വന്നപ്പോഴും പരാതിക്കാരുടെ ഭാഗം വിശദമായി കേൾക്കുന്നതിന് ചെയർമാൻ തയ്യാറായില്ല. ചെയർമാൻ മറിച്ച് ഒരു ഡയറക്ടറുടെ മൗത്ത് പീസ് ആയി മാറുകയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് കണ്ടത്. ഡയറക്ടറുടെ ഭാഗം ഡയറക്ടറെക്കാൾ മനോഹരമായി വിശദീകരിക്കുന്നത് ചെയർമാൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ്. മൂന്നാമത്, ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ അവിടുത്തെ വിദ്യാർത്ഥികളെയും ഈ പരാതിക്കാരെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ പരാമർശങ്ങൾ നടത്തുകയും പരസ്യമായി അധിക്ഷേപം നടത്തുകയും ചെയ്തു. ഇത് വാസ്തവത്തിൽ അദ്ദേഹം ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്നതിന് യോഗ്യനല്ല എന്ന് തെളിയിക്കുന്ന ബയാസ്ഡ് ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റി ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് എന്തൊക്കെയോ മറയ്ക്കാനുണ്ടെന്നുള്ളതും ഡയറക്ടറെ സഹായിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതും ഡയറക്ടറുടെ പക്ഷം പിടിച്ചുകൊണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തകർന്നാലും വേണ്ടില്ല, അവിടുത്തെ പരാതിക്കാർക്ക് നീതി കിട്ടാൻ പാടില്ല എന്നൊരു നിലപാട് അദ്ദേഹം. ഹരീഷ് കേൾക്കുന്നുണ്ടോ? യെസ്, ഞാൻ വി പി സജീന്ദ്രനിലേക്ക് തന്നെ മടങ്ങി പോവുകയാണ്. സജീന്ദ്രൻ, തുടർന്നോളൂ. അതായത്, ഈ ഒരു പ്രശ്നം വഷളാക്കിയതിൽ സർക്കാരിന്റെ ഒരു പങ്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതെ, സർക്കാരിന്റെ ഉത്തരവാദിയാണല്ലോ, കാരണം സർക്കാരിന്റെ കീഴിലാണ് ഈ അടൂർ ഗോപാലകൃഷ്ണൻ. അപ്പൊ ഈ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ ഇടപെടേണ്ടത് ഗവൺമെന്റ് ആണ്. അപ്പൊ എന്തായാലും അടൂർ ഗോപാലകൃഷ്ണൻ സാർ ഇടപെടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു 100% ഉറപ്പായിരിക്കുകയാണ്. കാരണം ഡയറക്ടർ അദ്ദേഹം വെച്ചിട്ടുള്ള നോമിനിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ കുട്ടികളല്ല വിഷയം, അവിടുത്തെ ജീവനക്കാരല്ല വിഷയം, ഈ സ്ഥാപനം നിലനിൽക്കുക എന്നുള്ളതല്ല അദ്ദേഹത്തിന്റെ വിഷയം. അദ്ദേഹം വെച്ചിരിക്കുന്ന നോമിനിയായ ഡയറക്ടറെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു നീതി ലഭിക്കില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഗവൺമെന്റ് ആണ് ഇടപെടേണ്ടത്. ഗവൺമെന്റ് ഇടപെടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇടപെടാം, മുഖ്യമന്ത്രിക്ക് ഇടപെടാം. മുഖ്യമന്ത്രിക്ക് നേരത്തെ പരാതി കൊടുത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും പരാതി കൊടുത്തു. അതുകൂടാതെ CPM ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷും കൊടുത്തു. കാരണം ഇനി പാർട്ടി സെക്രട്ടറിക്ക് ഇതിന്റെ അകത്ത് എന്തെങ്കിലും ഇടപെടാൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷയോടുകൂടിയായിരിക്കും കുട്ടികൾ കൊടുത്തത്. ശ്രീ സജീന്ദ്രൻ, ഞാൻ ഒരു നിമിഷം കൂടെ ഒന്ന് ഇടപെടുകയാണ്, കാരണം ഹരീഷ്, അഡ്വക്കേറ്റ് ഹരീഷ് വീണ്ടും ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഹരീഷ് പറഞ്ഞുകൊണ്ടിരുന്നത് എങ്ങനെയാണ് ഒരു ജാതി വിവേചനം അല്ലെങ്കിൽ ജെൻഡർ വിവേചനം ഉണ്ടായാൽ ഇടപെടേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ആ UGC റെഗുലേഷൻ നടപ്പാക്കേണ്ട ചെയർമാൻ അതിന് പകരം പരാതിക്കാരെ പരസ്യമായി അധിക്ഷേപിക്കുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. അപ്പൊ പരാതിക്കാരെ പരസ്യമായി അധിക്ഷേപിക്കുന്നത് പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന സ്ഥിതിക്ക് ഒരു കാരണവശാലും ചെയർമാന് ആ സ്ഥാപനത്തിന്റെ ചെയർമാനായി തുടരുന്നതിന് അർഹതയില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു സ്ഥാപനത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിൽ ഇരിക്കാൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ യോഗ്യനല്ല എന്നാണ് അദ്ദേഹം തെളിയിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ വഴിവിട്ട രീതിയിൽ ഡയറക്ടറെ പ്രൊട്ടക്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ ഒരു മെഗാഫോൺ ആയി മാറുന്നത് എന്ന് ചോദിച്ചാൽ അതിനകത്ത് ജാതി ഉൾപ്പെടെയുള്ള പല കാരണങ്ങളും ഉണ്ടാവും. കാരണം അദ്ദേഹത്തിന്റെ നോമിനിയായിട്ട് ഡയറക്ടറായി വന്നയാളാണ്. കഴിഞ്ഞ ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ തന്നെ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം ഗവേണിംഗ് കൗൺസിലിൽ അവസാനിപ്പിച്ചത് പിന്നിൽ പ്രവർത്തിച്ചത് അടൂർ ഗോപാലകൃഷ്ണനാണ്. അപ്പൊ ചരിത്രം പരിശോധിച്ചാൽ അടൂർ ഗോപാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം പുതിയ തലമുറയുടെ സിനിമ എടുക്കുന്ന നടപടികളെ പോലും അദ്ദേഹം വളരെ പുച്ഛത്തോടുകൂടിയാണ് സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമ മാത്രമാണല്ലോ, അദ്ദേഹത്തിന്റെ കാലത്തുള്ള സിനിമ മാത്രമാണ് നല്ലത് എന്നോ മറ്റോ ഉള്ള ഒരു അമ്മാവൻ സിൻഡ്രോം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കാണാനുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായി അദ്ദേഹം എത്ര വലിയവനായിരുന്നാലും ശരി, അദ്ദേഹം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പദവി വഹിക്കുന്നതിന് യോഗ്യനല്ല എന്ന് അദ്ദേഹം തെളിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇതിൽ ഞങ്ങൾ അദ്ദേഹത്തെ ന്യായീകരിക്കുന്നില്ല അല്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ സഹായിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞതുകൊണ്ടായില്ല. ഓരോ ദിവസവും ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ ഈ സ്ഥാനത്ത് തുടരാൻ സർക്കാർ അനുവദിക്കുന്ന കാലത്തോളം സർക്കാർ ഈ വിഷയത്തിൽ അനീതിയുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സംസ്ഥാന സർക്കാരിന് അനീതിയെ തള്ളി പറയണമെങ്കിൽ ഇപ്പോൾ ചെയർമാനെ സ്ഥാനത്ത് നിന്ന് മാറ്റി, ഡയറക്ടറെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി, ആ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. നിങ്ങൾ ആരും ഒരുപക്ഷെ ചർച്ച ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം കൂടിയുണ്ട്.
ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടറും ചെയർമാനും അവിടുത്തെ ആളുകൾക്ക് പരാതി ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ ആ സ്ഥാപനം അടച്ചിടാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടൊരു നാടാണിത്. നോക്കൂ, ഒരു സ്ഥാപനം അടച്ചിടുന്നു എന്തിന്റെ പേരിലാണ്? അവിടുത്തെ ഡയറക്ടർക്കെതിരെ പരാതി വന്നു എന്റെ പേരിൽ. അപ്പൊ ഡയറക്ടറെ മാറ്റി നിർത്തിക്കൊണ്ട് ആ സ്ഥാപനം പ്രവർത്തിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഇവിടെ ഡയറക്ടറും ചെയർമാനുമാണ് ആ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നതിന് തടസ്സം. അപ്പൊ ജില്ലാ കളക്ടർ ഉൾപ്പെടെ സർക്കാരിന്റെ സംവിധാനങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ആ സ്ഥാപനം അടച്ചുപൂട്ടാൻ വേണ്ടിയാണ്. അതിന് പകരം ആ സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ബയാസ് ഇല്ലാത്ത വിദ്യാർത്ഥികളുടെയും അവിടുത്തെ തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ അംഗീകരിക്കുന്ന ഒരു ഡയറക്ടറെ വെച്ചുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ചെയർമാന് പറ്റുന്നില്ല എങ്കിൽ ചെയർമാനെ മാറ്റി വേറെ എത്രയോ നല്ല ആളുകൾ ഈ നാട്ടിലുണ്ട്. അത്തരം അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിലേക്ക് അവരെ കൊണ്ടുവരേണ്ടതാണ്. ഇതിന് സർക്കാർ വൈകുന്ന ഓരോ ദിവസവും സർക്കാർ ഇതിനകത്ത് ഒരു ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്ന് പറയാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ജയകുമാർ IAS ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് സർക്കാരിന് സമർപ്പിച്ചു, അത് പരിഗണനയിൽ ആണ് എന്നാണ്. അഥവാ ഇത് വിദ്യാർത്ഥികൾക്കെതിരാണ്, ശങ്കർ മോഹനെ പിന്തുണച്ചുകൊണ്ടാണ് ഒരു റിപ്പോർട്ട് വരുന്നതെങ്കിൽ എന്താണ് വരുന്നതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. കുട്ടികൾക്ക് അനുകൂലമല്ല ഈ ഒരു അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടെങ്കിൽ നിയമപരമായി ഇനി എങ്ങനെയാവും ഈ കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്രശ്നത്തെ സമീപിക്കാനാവുക? അന്വേഷണ കമ്മീഷനോട് രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാനാണ് സർക്കാർ പറഞ്ഞത്. ഒരാഴ്ച കൂടി അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുകയുണ്ടായി. ഇത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു കമ്മീഷനെ വെച്ച് രണ്ടാഴ്ചക്കുള്ളിൽ ഒരു ഫാക്ട് ഫൈൻഡിങ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ അടിയന്തരമായി അതിനകത്തൊരു തീരുമാനം എടുക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. ആ റിപ്പോർട്ട് കിട്ടിയ ശേഷം സ്വാഭാവികമായിട്ടും സർക്കാരിന് ഒരു സ്പീഡുണ്ട്. ആ സ്പീഡ് അനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. പക്ഷേ ആ റിപ്പോർട്ട് കിട്ടി ഇത്ര ദിവസങ്ങൾക്ക് ശേഷവും അതിനകത്ത് ഒരു പ്രഥമ ദൃഷ്ടിയ അന്വേഷണത്തിന്റെ പേരിലെങ്കിലും ഡയറക്ടറെ മാറ്റി നിർത്തേണ്ട പ്രാഥമികമായ ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അത് ചെയ്യാൻ വൈകുക എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗത്തുള്ള പിടിപ്പുകേട് തന്നെയാണ്. അതിൽ സർക്കാർ ഏതെങ്കിലും നിലയ്ക്ക് ഒരു ചുവപ്പ് നാടയുടെയോ അല്ലെങ്കിൽ തീരുമാനമെടുക്കൽ പ്രക്രിയയുടെ താമസമോ ഒന്നും കാരണം പറഞ്ഞുകൊണ്ടായി എനിക്ക് തോന്നുന്നില്ല. അത് സർക്കാരിന്റെ വീഴ്ച തന്നെയാണ്. നേരത്തെ കൂട്ടി തീരുമാനമെടുക്കേണ്ടതായിരുന്നു. ഈ റിപ്പോർട്ട് കിട്ടിയ ശേഷം 24 മണിക്കൂറിനകം ഡയറക്ടറെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമായിരുന്നു. അതുണ്ടായില്ല. ഗവേണിംഗ് കൗൺസിൽ യോഗം പോലും വിളിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല അതിനിടയ്ക്ക്. അതോ ഇതെല്ലാം സർക്കാരിന്റെ ഭാഗത്തുള്ള വീഴ്ചയാണ്. ഇനി വിദ്യാർത്ഥികളുടെ ഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ബന്ധപ്പെട്ട കമ്മിറ്റി റിപ്പോർട്ട് വസ്തുതകൾ പരിഗണിക്കാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചത് അവരുടെ മൗലികമായ അവകാശങ്ങളാണ് ലംഘിക്കപ്പെടുന്നത്. ജനാധിപത്യത്തിൽ പല വഴികളുണ്ട്. ഗവേണിംഗ് കൗൺസിലിന് മുമ്പിൽ പരാതി കൊടുക്കാം, ഗവേണിംഗ് കൗൺസിൽ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ പറയാം, അല്ലെങ്കിൽ കോടതിയെ സമീപിക്കാം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാം. ഇത്തരം കാര്യങ്ങളിലെല്ലാം ജനാധിപത്യത്തിൽ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കുകയാണ്. ജനാധിപത്യത്തിന്റെ പല വാതിലുകളും അടയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡയറക്ടർക്കും ചെയർമാനുമെതിരെ സർക്കാരിനുമെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുപക്ഷെ അവർ നിർബന്ധിതരായിത്തീരും. പക്ഷേ അത്തരം സാഹചര്യം നമുക്കെല്ലാവർക്കും ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് ഇത്തരം വിഷയങ്ങൾ കോടതിയിൽ എത്തിക്കുന്നത് നമ്മുടെ പരാജയമാണ്. അതുകൊണ്ട് ജാതി വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള ഇത്തരം അടിസ്ഥാന മനുഷ്യാവകാശ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഒരു ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷ സർക്കാരാണെന്ന് പറഞ്ഞ് അധികാരത്തിലിരിക്കുന്നതെന്ന ചോദ്യം ആളുകൾ സ്വാഭാവികമായിട്ടും ഉന്നയിക്കും. അത് ഒരു സമൂഹം എന്നുള്ളത് എനിക്ക് നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു കോളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഈ ശങ്കർ മോഹൻ ആ സ്ഥാനത്ത് തുടരുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും പരാജയമായിട്ടാണ് ഞാൻ കാണുന്നത്. യെസ്, നന്ദി താങ്കളുടെ പ്രതികരണത്തിന്. ഞാൻ ജിഷ്ണുവിലേക്ക് ചോദ്യം, എൻ്റെ അടുത്ത ചോദ്യം ജിഷ്ണുവിനോടാണ്. ജിഷ്ണു, 2023 ഈ ഒരു 2023 ജാതി വിവേചനമുണ്ട്, അതുപോലെ തന്നെ സംവരണ അട്ടിമറി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇതിനെ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്? അല്ല, സംവരണ അട്ടിമറിയും ജാതി വിവേചനവും 2023 തുടരുന്നു എന്നുള്ളത് അത് അനുഭവിക്കുന്നവർക്ക് ഒരു പുതിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കേരളം പോലും സ്പേസിൽ വളരെ ഓപ്പണായി ആളുകൾ സംസാരിക്കുകയും അതിനെതിരെ പരാതി നൽകുകയും ചെയ്യുകയും അത്തരത്തിലൊരു പ്രശ്നം നടക്കുന്നു എന്ന് അക്നോളജ് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വിദ്യാർത്ഥികൾ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഉന്നയിച്ചിരിക്കുന്നതും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷവും ഇവിടെ ഒരു പ്രശ്നം നടക്കുന്നില്ല എന്നുള്ള മട്ടിൽ ഇതിന് വൈകിപ്പിക്കുന്നതിലാണ് പൊതുസമൂഹം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 2023 ആയി എന്നുള്ളത് ഒരു അതിശയോക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. 2023 ഇത്തരം സംവരണ അട്ടിമറി ഇന്ത്യയിലൊട്ടാകെ നടക്കുന്നുണ്ട്. അതിനെതിരെ ഇന്ത്യയിലൊട്ടാകെ
CSE വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ വളരെ ശക്തമായി അല്ലാത്തവരും വിദ്യാഭ്യാസ സംഘടനകളൊക്കെ ശക്തമായി തന്നെ പ്രതിഷേധങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോ ഞാൻ പറയുന്നത് കേരളത്തിൽ ഇത്തരത്തിലൊരു പ്രശ്നം നടക്കുന്നതിനാൽ നമ്മൾ പൊതുസമൂഹം എന്ന നിലയിൽ വിദ്യാർത്ഥികളുടെ കൂടെ തന്നെ നിൽക്കണം എന്നുള്ളതാണ്. പൊതുസമൂഹം എന്ന നിലയിൽ ഒരു സിനിമ പ്രൊക്യൂർമെന്റ് എന്നുള്ള നിലയിലും വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെയാണ് എന്നുള്ളതാണ് ഓരോരുത്തരും തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളത്. നമ്മളാൽ കഴിയുന്ന വിധം ഈ പ്രശ്നത്തിന് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും അതിനൊരു തീരുമാനമാക്കാൻ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി തന്നെയുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ തക്കതായ രീതിയിൽ നമ്മളിൽ കൂടി ഒരു ബാധ്യത ഉണ്ടെന്ന് ഞാൻ ചോദിക്കുന്നു. ശ്രീ സജീന്ദ്രൻ, അതായത് ശങ്കർ മോഹൻ എന്ന ഡയറക്ടറെയും അടൂർ ഗോപാലകൃഷ്ണൻ എന്ന ചെയർമാനെയും ആർക്കാണ് തിരുത്താൻ കഴിയുക? അതോ ഇനി ഇവരുടെയൊക്കെ നിലപാട് കാരണം ഇരകളാകേണ്ടി വരുന്നത് അവിടുത്തെ വിദ്യാർത്ഥികൾക്കായിരിക്കും? അല്ല, തിരുത്തേണ്ടത് ഗവൺമെന്റ് ആണല്ലോ. ഗവൺമെന്റ് അതിന് ഇതുവരെ തയ്യാറായിട്ടില്ലല്ലോ. കെ ജയകുമാർ IAS കൊടുത്ത റിപ്പോർട്ട് ഇപ്പൊ നിലവിൽ പൂർത്തി വെച്ചിട്ടുള്ളത് പോലെയാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ തന്നെ അവിടെ ബന്ധപ്പെട്ടപ്പോൾ കെ ജയകുമാർ IAS പറഞ്ഞത് റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളതാണല്ലോ. അതെ, കഴിഞ്ഞ വെള്ളിയാഴ്ച മുഖ്യമന്ത്രിക്ക് അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് നൽകിയെന്നാണ് ടെലിഫോൺ ലൈനിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ മുഖ്യമന്ത്രിക്ക് ഈ കാര്യത്തിൽ നടപടിയെടുക്കാം. അടൂർ ഗോപാലകൃഷ്ണനെ നോക്കേണ്ട കാര്യമില്ല. ഈ വിഷയം തീർക്കണമെങ്കിൽ മുഖ്യമന്ത്രി ഇടപെട്ടാൽ മതി. അപ്പൊ മുഖ്യമന്ത്രിക്ക് ഇടപെട്ടാൽ ഈ വിഷയം തീരാവുന്നതേ ഉള്ളൂ. അത് തീർക്കാൻ എന്തിനാ മടിക്കുന്നത്? അപ്പൊ അത് ആ സമയത്താണല്ലോ MA ബേബിയെ പോലുള്ള ആളുകൾ അടൂർ ഗോപാലകൃഷ്ണനെ വെള്ളപൂശാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ ഞങ്ങൾക്കുമൊക്കെ ഇഷ്ടമായിരുന്നു ഈ വിഷയം വരുന്നതിന് മുമ്പ്. ഞങ്ങളുമൊക്കെ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇതുപോലുള്ള മാടമ്പിമാരെ സംരക്ഷിക്കുന്ന നിലപാടുണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകളും അദ്ദേഹം അത് മനസ്സും എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് ഇപ്പൊ ഊഹിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ ഡയറക്ടർ അവിടെ ലോക്കലായിട്ടുള്ള കുറെ ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. നിങ്ങൾ ഇവിടെ സമരം ചെയ്താൽ ഈ സ്ഥാപനം അടച്ചു പൂട്ടി പോകും. പിന്നെ KR നാരായണന്റെ പേരിൽ തുടങ്ങിയ സ്ഥാപനം അവിടുത്തെ കുട്ടികൾക്ക് ജാതീയമായ പീഡനം ഉണ്ടായതിന്റെ പേരിൽ, കുട്ടികൾ പ്രതികരിച്ചതിന്റെ പേരിൽ സ്ഥാപനം അടച്ചു പൂട്ടി പോവുകയല്ലേ? അത് വിശ്വസിക്കുന്ന മണ്ടന്മാരാരേലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഡയറക്ടറെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി എല്ലാവിധ തന്ത്രങ്ങളും പ്രയോഗിക്കുകയാണ്. അപ്പോ അതുപോലുള്ള പ്രവൃത്തികളാണ് ഡയറക്ടറുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹം തെറ്റുതിരുത്താനും അദ്ദേഹത്തിനൊരു പശ്ചാത്താപം ഉണ്ടാകാനും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടികൾ ഇതുവരെ കാണുന്നില്ല. അപ്പൊ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഇനി ഇതിന്റെ ചെയർമാനായ അടൂർ ഗോപാലകൃഷ്ണനെ ഒരു രീതിയിലും വിശ്വസിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് എന്താണ് ഇദ്ദേഹവുമായി ഇത്ര സംരക്ഷിക്കേണ്ട ബന്ധമെന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇതുപോലുള്ള തെറ്റുകൾ കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ചു ഒന്നെങ്കിൽ തിരുത്തിയോ, തിരുത്തിയില്ലെങ്കിൽ അവരെയൊക്കെ സ്ഥാനത്തു നിന്ന് മാറ്റുകയോ ചെയ്യുന്ന പാരമ്പര്യമാണ് കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടുള്ളത്. ഇത്രയും വിവാദം ഉണ്ടായിട്ട് പോലും ഈ ഡയറക്ടറെ ന്യായീകരിക്കുന്ന ഈ അടൂർ ഗോപാലകൃഷ്ണനും ഈ കേസിൽ പ്രതിയാണെന്നുള്ള കാര്യത്തിൽ ആവർത്തിച്ച് ഞാൻ പറയുകയാണ്, അടൂർ ഗോപാലകൃഷ്ണനും ഈ കേസിൽ പ്രതി തന്നെയാണ്. ജിതിനിലേക്ക് വരാം ഞാൻ. ജിതിൻ, അതായത് അടൂർ ഗോപാലകൃഷ്ണൻ തന്റെ തെറ്റുകൾ, തന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ മനസ്സിലാക്കി ഈ ഒരു കാര്യത്തിൽ സുതാര്യത വരുത്തി പ്രശ്നം പരിഹരിക്കുമെന്ന് വിദ്യാർത്ഥികളായ നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല, അടൂര് ഇതുവരെ ഇത് ഈ സമരത്തിന്റെ സമയത്താണ് ലോകം അടൂർ ഗോപാലകൃഷ്ണൻ ഇതരത്തിലാണ് വിദ്യാർത്ഥികളോട് അല്ലെങ്കിൽ പെരുമാറുന്നത്. ഞങ്ങൾക്ക് ഇത് മുന്നേ അറിയാവുന്ന കാര്യമാണ്. വളരെ മുന്നേ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ ഏത് രീതിയിലാണ് വിദ്യാർത്ഥികളോട് വിദ്യാർത്ഥി സമരത്തോട് പ്രതികരിച്ചത്, വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങളോട് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അറിയാം. വളരെ മോശമായിട്ടാണ് മുൻപ് തന്നെ ഈ ഇവിടുത്തെ ഇഷ്യൂസ്, സമരത്തിന് മുൻപ് തന്നെ ഞങ്ങൾ ഇത് മറ്റു രീതികളിൽ അടുക്കുള്ള ആൾക്കാരിലേക്ക് എത്തിച്ചുകൊണ്ട് സോൾവ് ചെയ്യാൻ നോക്കിയപ്പോൾ അയാൾ ഞങ്ങളുടെ പെരുമാറിയിട്ടുള്ളത്. അയാളുടെ നോമിയായിട്ട് എത്തിയൊരാളാണ് ഈ ശങ്കർ മോഹൻ. അതുകൊണ്ട് ശങ്കർ മോഹനെ സംരക്ഷിക്കണം എന്നുള്ളൊരു നിലപാടിലേക്കാണ് അടൂർ. അടൂരും ഇതേ ശങ്കർ മോഹൻ ശങ്കർമോഹനെതിരെയുള്ള ആരോപണങ്ങള് എല്ലാം എന്താ പറയാ, അയാളെ രക്ഷിച്ചുകൊണ്ട് അയാളെ വെള്ളപൂശിക്കൊണ്ടുള്ള ഒരു നറേറ്റീവ്, നുണയായ ഒരു നറേറ്റീവ് ഉണ്ടാക്കി വിദ്യാർത്ഥികളെ. അയാള് വിദ്യാർത്ഥികൾക്ക് അനുകൂലം എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് ഞങ്ങള് കരുതുന്നില്ല. യെസ്, ഞാൻ ജിഷ്ണുവിനോടാണ് അടുത്ത ചോദ്യം. ജിഷ്ണു, അതായത് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസറായ MG ജ്യോതിഷിനെ അടൂർ ഗോപാലകൃഷ്ണൻ ഉഴപ്പൻ എന്ന് വിളിച്ചിരുന്നു. അതായത് ഒരു സ്ഥാപനത്തിലെ ഒരു അധ്യാപകനെയാണ് അവിടുത്തെ ഒരു ചെയർമാൻ ഉഴപ്പൻ എന്ന് വിളിച്ച് പരസ്യമായിട്ട് അധിക്ഷേപിക്കുന്നത്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു മാനസിക അവസ്ഥ തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കി തരുന്നത്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാണ് ഈ വിദ്യാർത്ഥികളും ഈ സമരം ചെയ്യുന്നതും അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തവരും എല്ലാം അവരുന്നയിക്കുന്ന ഒരു ആർഗ്യുമെന്റിനോട് തിരിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എന്നത് വളരെ ബാധിച്ചമാണ്. ബാധിച്ചമെന്ന് മാത്രമല്ല, നേരത്തെ ഹരീഷ് വാസുദേവൻ പറഞ്ഞ പോലെ ആ സ്ഥാനത്തിരുന്നു കൊണ്ട്, ചെയർമാൻ എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹം ഇത് ചെയ്യുമ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് ഇരിക്കാൻ അർഹനല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെല്ലാം മുഴപ്പന്മാരും, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വിദ്യാർത്ഥികളെല്ലാം പഠിക്കാൻ വരാത്തവരുമായിട്ടുള്ള ആളുകളും ആവുകയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡയറക്ടർ സ്ഥാനത്തിരിക്കുന്ന ശങ്കർ മോഹൻ വലിയ ആളാവുകയും ചെയ്യുന്നതിൽ വേറൊന്നും കാണാനില്ല. വിദ്യാർത്ഥികൾ ഉന്നയിച്ച കാര്യങ്ങൾ വളരെ കൃത്യവും സത്യവുമാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത് അടൂരിന്റെ പ്രതികരണത്തിലുണ്ട്. യെസ്, ശ്രീ സജീന്ദ്രൻ, താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാർട്ടിക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് സർക്കാരിനോട് ചോദിക്കാനുള്ളത്, പറയാനുള്ളത്? അതും അതോടുകൂടി നമുക്ക് ഒരു ചർച്ച അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കരുതുന്നു. എന്തായാലും ഈ ഒരു വിഷയം വളരെ രമ്യമായി തന്നെ സർക്കാരിന് പരിഹരിക്കാൻ കഴിയട്ടെ, എത്രയും പെട്ടെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. ചർച്ച ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം. വർഷത്തിലധികം പഴക്കമുള്ള വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ ദളിത് വിഭാഗക്കാർക്കിനി ആരാധന നടത്താം. സവർണർക്ക് മാത്രം പ്രവേശനം അനുവദിച്ചിരുന്ന ക്ഷേത്രത്തിലെ ആരാധനയ്ക്കായി ഇവിടുത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾ ചേർന്ന് നടത്തിയ പ്രതിഷേധമാണ് ഫലം കണ്ടത്. വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ആരാധന നടത്താൻ പ്രദേശത്തെ ദളിത് വിഭാഗക്കാർ ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളായി.